മഹനീയമായ സ്ത്രീത്വത്തിന് ഉടമയുമല്ല. പിന്നെ അമ്മ അമ്മ വെറും ഒരമ്മ. അതോ പെറ്റമ്മയല്ല, വെറും പോറ്റമ്മ. ഓർക്കുന്നുണ്ടാവാം, സൂതപത്നി അതിരഥന്റെ രാധ. അതെ, ആ പാവം തന്നെ. സൂതകുലത്തിൽ ജനിച്ചു പോയ മഹാ അപരാധത്താൽ ആരും പാടിയിട്ടില്ലാത്ത ഭാഗ്യദോഷി. എന്റെ വേദനകളെ പറ്റി ഒരൊറ്റയാളും പറഞ്ഞിട്ടില്ല. ആരും എന്നെ അറിഞ്ഞിട്ടില്ല. വേദനകൾ ഞാൻ എന്ത് പറഞ്ഞു? ആരും അറിഞ്ഞിട്ടില്ലെന്നോ? ഇല്ല, ഒരാൾ മാത്രം. എന്റെ ഭാഗ്യവും ഭാഗ്യദോഷവും അത് മാത്രമാണ്. എന്റെ കഥ കേൾക്കണ്ടേ നിങ്ങൾക്ക്? എന്റെ വ്യഥ എന്താണെന്ന് അറിയണ്ടേ? രാധാമാധവത്തിലെ രാധയല്ലാതെ ഇതാ മറ്റൊരു രാധയെ പരിചയപ്പെടൂ. നിവേദ്യം പൊതിഞ്ഞ പാടിനെ പോലെ വലിച്ചെറിയപ്പെട്ട ഒരു സ്ത്രീയുടെ ദുഃഖം അത് മറ്റാരും പറയാനില്ല. അതുകൊണ്ട് ഞാൻ തന്നെ പറയാം. അന്നൊരു സന്ധ്യയിൽ എന്നിൽ നിന്നും അകലെ രൂക്ഷമായ രക്തപ്പുഴയുടെ വെള്ളപ്പൊക്കമുണ്ടായി. അതിന്റെ കുത്തൊഴുക്കൽപ്പെട്ട് താറുമാറായ യുദ്ധഭൂമിയിൽ ആ സന്ധ്യയിൽ എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. ശപിക്കാതെ കേൾക്കൂ ഈ അഭിശപ്തയുടെ നൊമ്പരങ്ങൾ. എങ്ങും നിശബ്ദം. വിളറിയ ചിരി പോലുള്ള സൂര്യപ്രകാശം എന്റെ മനസ്സ് വേകുന്നു. ഈ ശാന്തതയ്ക്ക് എന്താണ് കാരണം? ഇന്നെന്റെ കുഞ്ഞ് പടപ്പാളയത്തിൽ നിന്നൊരു വിവരവും ഇല്ല. സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിച്ച ആ ക്രോധഭൂമിയിൽ ഇവിടെ ഇരുന്ന് നീറുകയല്ലാതെ എന്തു ചെയ്യാൻ? അന്തഃപുരത്തിൽ വിവരങ്ങൾ എത്തിക്കാൻ ദൂതന്മാരുണ്ട്. രാജപത്നിമാർക്കും മാതാക്കൾക്കും അകലെയും അറിവുകളെത്തും. പക്ഷേ ഈ സൂതപുത്രിക്കോ? ഇവൾ ഒരമ്മയല്ലേ? ഒരമ്മയുടെ തീ തിന്നുന്ന മനസ്സിന്റെ നീറ്റൽ ആരറിയും ദൈവമേ? അല്ലെങ്കിലും അമ്മയെന്ന് ആര് കാണുന്നു? വന്നില്ലേ അമ്മ, മനസ്സിനെയായ അമ്മ. കാലമേറെ കഴിഞ്ഞതിന് ശേഷം സ്വന്തം മനവും
മകനെ കാണാൻ മകന്റെ മുന്നിൽ ഒരമ്മ. അവിടെ ആരാണിവൾ? ഈ രാധ വെറും സൂതപുത്രി, നിന്റെയായ ഒരു സൂതപുത്രി മാത്രം. ആണോ? ആയിരുന്നോ? ഇല്ല ഇല്ല ഇല്ല. ആ രാത്രി, ലോകമുറങ്ങിയ രാത്രി, കോരിച്ചൊരിയുന്ന മഴയുള്ള രാത്രി, വീട്ടുകാരനെ കാത്തു പേടിച്ചു നിറച്ചു വരുന്ന ആ രാത്രി. രാധേ, രാധേ, എടി രാധേ. എന്താ എന്താ ഈ ആ സമയത്ത്? എന്താ കയ്യിൽ? വാങ്ങിക്കേ. എന്താ? പിടിക്കേ. അയ്യോ കുഞ്ഞോ, ഇതാരുടെ കുഞ്ഞ്? ഇതെവിടെന്നാ? എന്നോടെങ്കിലും ഒന്ന് പറയൂ. ഒന്നും ചോദിക്കുകയും വേണ്ട, പറയുകയും വേണ്ട. ഇതിനെ വളർത്തി വലുതാക്ക്. അങ്ങനെ വിശുദ്ധമായ ഒരു പൂവ് പറന്ന് ഈ മുള്ളിൽ വീണിരിക്കുന്നു. വീണ്ടും കാറ്റടിക്കും. പറന്നു പോകാതെ നോക്കൂ. നമ്മുടെ ഭാഗ്യം, അതെ ഭാഗ്യം. ഭാഗ്യം വരുന്ന വഴിയോ, നിത്യയോഗം വിതച്ച വിത്തോ. എന്റെ കുഞ്ഞ്, ഞങ്ങളുടെ കുഞ്ഞ്, സൂതകുലത്തിൽ വന്നു ജനിച്ച ഏതോ ഒരു അപൂർവ സുഹൃതാത്മാവ്. ഞങ്ങളുടെ കുഞ്ഞ്, ഞങ്ങളുടെ കുഞ്ഞ്. വെൺപട്ടുമെത്തയിലുറങ്ങേണ്ട പൂവുടൽ വെൺമണൽ തട്ടിലുറങ്ങി. സൂര്യാങ്കുലികൾ തഴുകേണ്ട വാർമുടി സൂതസ്പർശത്താലിളകി. മാമുനിയേകും വരമോ പെണ്ണിൻ കാമനയാളിയ നിനവോ. സ്വാർത്ഥയാം കുന്തിമാരാറ്റിലഴുക്കുന്നു ചോരപ്പൂമൊട്ടുകളിന്നും. സ്നേഹദുഗ്ധത്തിൽ മധുരം നിറയ്ക്കുന്നു രാധതൻ വാർമൂല വീണ്ടും. ചുറ്റും നിറയുന്ന കാർമുകിൽ പാളിയെ സൂര്യാസ്ത്രമെയ്തിരിക്കുന്നു. കെട്ടിയുയർത്തിയ രാജശാസനകളെ കർണശസ്ത്രങ്ങൾ ചുട്ടെരിക്കുന്നു. കാലത്തിനപ്പുറം നിന്നും മുഴങ്ങുന്നു കർണചാപം കുലച്ചയൊലികൾ. കാലത്തിനപ്പുറം നിന്നും മുഴങ്ങുന്നു കർണചാപം കുലച്ചയൊലികൾ.
സാധാരണ അമ്മമാർ കയ്യോ കാലോ വളരുന്നുവെന്ന് നോക്കി നോക്കി വളർത്തിയെന്ന് പറയും. പക്ഷേ എനിക്കത് വേണ്ടി വന്നില്ല. രണ്ടു പേരാകുമ്പോഴല്ലേ അത്. അവൻ വളർന്നത് എന്നിലൂടെ ആയിരുന്നു. പഠിച്ചതും പയറ്റിയതും രണ്ടിലും പ്രകാശം കഴിഞ്ഞതും എല്ലാം അന്ന് സൂതപുത്രൻ എന്ന് വിളിച്ച് രാജാക്കന്മാർ അധിക്ഷേപിച്ചപ്പോൾ പാടിത്തളർന്ന എന്റെ മകൻ അവൻ രാജാവായി. അവനും രാജാവായി. ഈ സൂത സ്ത്രീ രാജമാതാവ്. ദൈവമേ, യുദ്ധമാത്രയ്ക്ക് തൊട്ടു മുമ്പ് ആ രഹസ്യം അദ്ദേഹം എന്നോട് പറയും വരെ ഞാൻ അറിഞ്ഞിരുന്നില്ല. ഒരു ചക്രവർത്തി സ്വന്തം രാജ്യത്തെ നോക്കിക്കാണും പോലെ എന്റെ മകൻ ആകാശം നോക്കി നിൽക്കുമായിരുന്നു. രാവ് വരുമ്പോൾ മാനമാകെ നക്ഷത്രങ്ങൾ കഞ്ചിമ്മി തുറന്ന് വിലസുമ്പോൾ ചന്ദ്രക്കല ഒരു ചെറുതോണി പോലെ നീലാകാശത്തിലൂടെ ഇഴയുമ്പോൾ ഞാനപ്പോൾ പാടണം. അമ്പിളി അമ്മാവ തിരിഞ്ഞു നിന്നൻപിനോടൊന്ന് ചൊല്ലു. അമ്പിളി അമ്മാവ തിരിഞ്ഞു നിന്നൻപിനോടൊന്ന് ചൊല്ലു. എങ്ങു പോകുന്നീ വണ്ണം തനിച്ചു നീ അങ്ങു ഞാനും വരട്ടോ. എങ്ങു പോകുന്നീ വണ്ണം തനിച്ചു നീ അങ്ങു ഞാനും വരട്ടോ. ഞാനിപ്പോ എന്തിനു ഓർക്കുന്നു? എന്റെ മകൻ കർമ്മഭൂമിയിൽ പടക്കളത്തിൽ അജയനായി പടനയിച്ച് മുന്നേറുന്ന ഈ ദിനത്തിൽ എന്റെ മനസ്സെ നീ എന്തിനിങ്ങനെ ഇടിക്കുന്നു? ആർദ്രതയുടെ ഒരു നീരുറവ് എങ്ങോ നിന്നു. എന്തിന് ദൈവമേ, എന്തിന്? അസാധാരണന്മാരായ മക്കളുണ്ടായാൽ ഒരു പക്ഷേ അത് വേണ്ടി വന്നേക്കും. വീരാതിവീരനായ മകൻ. പക്ഷേ ഒരു പരിഹാസച്ചിരി കാതിൽ വീണാൽ എല്ലാം മറന്ന് ഒരു പൂവിതൾ പോലെ വാടിപ്പോകുന്ന ഇളം മനസ്സ്. ഈ നന്മയ്ക്ക് ഞാൻ ആരോടാണ് നന്ദി പറയേണ്ടത്? പാണ്ഡവ മാതാവിനോടോ, വിധിയോടോ, സന്താവിനോടോ, അതോ എന്റെ തന്നെ ഈ മൺകുടിലെ അലൗകികതയോടോ? ആരോടും ഞാൻ നന്ദി പറയണം? എല്ലാ വേദനയും ഞാൻ പേറി. പോറ്റമ്മയാണെന്നറിഞ്ഞിട്ടും മനസ്സ് സമ്മതിച്ചില്ല. ലോകം സൂതപുത്രൻ എന്ന് മാത്രം വിളിച്ചു. എന്റെ മകൻ മാത്രം പറഞ്ഞു, ഞാൻ രാധേയനാണമ്മേ, രാധേയൻ. ഇനി കൗന്ദേയനാവാൻ എനിക്ക് സാധ്യമല്ലമ്മേ, സാധ്യമല്ല.
നിങ്ങൾ രണ്ടുപേരും എന്നോട് ക്ഷമിക്കണം. അന്ന് ഓർക്കാപ്പുറത്ത് മകൻ യുദ്ധക്കളത്തിന്റെ കാഹളം കേട്ട് തിരിക്കാൻ ഒരുങ്ങുമ്പോൾ അദ്ദേഹത്തോടൊപ്പം കടന്നു വന്ന കുന്തിദേവി, എനിക്കൊന്നും മനസ്സിലായില്ല. എന്തിനവരിവിടെ? മകനും ആ സ്ത്രീയും തമ്മിൽ എന്താ? ഒടുവിൽ രാവേറെ ചെന്ന് കുന്തിദേവി തലക്കുമ്പിട്ടിറങ്ങിപ്പോയ ആ നിമിഷം നിറഞ്ഞ കണ്ണുകൾക്ക് മുന്നിൽ എന്റെ മകന്റെ രൂപം നിലാവ് നിറഞ്ഞു നിന്നു. ഞാൻ മാത്രം ഇവിടെ നിമിഷങ്ങൾ കൊഴിയുന്നത് നോക്കി. എന്റെ മകൻ വിജയശ്രീലാളിതനായി വരുന്നതും നോക്കി. ഹോ, ഇനിയും എത്ര വിനായികകൾ! ആരും വരുന്നില്ലല്ലോ. ഒരു പറവ പോലും. എനിക്ക് പേടിയാകുന്നു. അയ്യോ, അതാ സൂര്യന്റെ നിറം ചുവപ്പായിരിക്കുന്നു. അത് രക്തത്തിന്റെ നിറം പരത്താൻ ശ്രമിക്കുന്നു. അത് രക്തനിറമായിരിക്കുന്നു. ദൈവമേ, എന്തിന് രക്തമാണിത്? ഇതിനർത്ഥം ഹസ്തമനം വന്നടുത്തിട്ടും എനിക്ക് ഭയമാകുന്നു. എന്റെ മകൻ എന്ത് പറ്റി? മോനെ, മോനെ, ഈ സൂര്യന്റെ നിറമാറ്റത്തിന് എന്താണ് ഹേതു? മോനെ, സൂര്യപുത്രിയായ ഞാൻ എന്റെ സൂര്യനെ കേടേണ്ടത്. സൂര്യനെ കേടേണ്ടത്. കാലദേശങ്ങൾക്ക് അതീതനായി കഴിഞ്ഞു. അങ്ങയുടെ മകൻ നീതിധർമ്മങ്ങളും ധൈര്യവും വിടാതെ തന്നെ മുന്നേറി. പക്ഷേ കാലത്തിന്റെ നിയോഗം എനിക്ക് സമ്മതിക്കേണ്ടി വന്നു. ഭീരുവായല്ലമ്മേ രാധേയൻ പോകുന്നത്. അഗ്നി ചിറകുകൾ വീശി എന്റെ അച്ഛന്റെ രഥത്തെയും ജയിച്ച് പറന്ന് പറന്ന് അങ്ങകലെ. പക്ഷേ ഒരേ ഒരു ദുഃഖം മാത്രം, മാനുഷികമായ ഒരേ ഒരു ദുഃഖം. അത് രാധേയന്റെ വിഷാദമാണ്. എന്റെ അമ്മയെ മടിയിൽ കിടത്തി ശുശ്രൂഷിക്കാൻ സാരമില്ല, ഞാൻ അമരനായിരിക്കുന്നു. വരും വരും, വീണ്ടും വീണ്ടും. ആത്മാവിന്റെ പ്രണാമം, പ്രണാമം. എവിടെ എവിടെ എവിടെ? ആത്മാവിന്റെ പ്രണാമം, ആത്മാവിന്റെ പ്രണാമം. ആത്മാവ് എല്ലാം കെട്ടടങ്ങി. ഇരുട്ട് ആക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.
എനിക്ക് തണുക്കുന്നു, എനിക്ക് തണുക്കുന്നു. എൻ്റെ ശരീരം തണുത്ത് മരവിക്കുന്നു. മുത്തുപൊഴിച്ച കക്കത്തോട് പോലെ വരണ്ടതും വിളറിയതുമായി തീർന്നിരിക്കുന്നു. എനിക്കിനി ജീവനില്ല, ചലനമില്ല. എൻ്റെ ജീവനും സ്പന്ദനവും എല്ലാം നശിച്ചു. ഒരു യുദ്ധഭൂമിയുടെ തീനാമ്പ് അതിനെ വിഴുങ്ങി. രാത്രി മാത്രം ബാക്കി. കത്തുന്ന എൻ്റെ മനസ്സും, കത്തുന്ന എൻ്റെ മനസ്സും, അതിൽ ജ്വലിക്കുന്ന ഒരു കനൽ കഷ്ണം. മോനെ, ഈ അമ്മയ്ക്ക് ആ ഒരൊറ്റ നിർവൃതി മാത്രം മതി. ഒരു നേർത്ത പ്രകാശബിന്ദു, അത് മാത്രം, അത് മാത്രം, അത് മാത്രം. ധീരനാമെന്റെ പൊന്നേ, നീ നേടി വീരസ്വർഗം. ദേവകുമാരികമാർ ആഘോഷ നൃത്തമെങ്ങും പൂമഴ തൂകിടുന്നു. നിന്നാമഘോഷമോടെ അപ്പോഴും അമ്മ നെഞ്ചിൽ സ്നേഹപ്പൈമ്പാൽ ചുരന്നിടുന്നു. ഇത്തിരി നേരം കൂടി നിനക്കൊപ്പമിരിക്കാനമ്മ എപ്പോഴും കാത്തിരിപ്പൂ. ഇത്തിരി നേരം കൂടി നിനക്കൊപ്പമിരിക്കാനമ്മ എപ്പോഴും കാത്തിരിപ്പൂ. രഥചക്രമുരുളുമൊച്ച, രഥചക്രമുരുളുമൊച്ച, രഥചക്രമുരുളുമൊച്ച,